ബന്ധം അദ്ദേഹത്തിന്റെ ആജ്ഞകളാണ് നമ്മുടെ ശിക്ഷാഗുരുക്കന്മാര് ഭഗവാൻ തന്നെ പറഞ്ഞു, എന്റെ കാര്യങ്ങളെ പ്രചരിപ്പിക്കുന്നവരോടാണ് എനിക്ക് ഏറ്റവും പിന്നെ ഹരേ കൃഷ്ണ. ദാസനോടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ മന്ത്രം 14 നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. 14ാമത്തെ മന്ത്രത്തിൽ എന്താ 14 അല്ല 15ാമത്തെ മന്ത്രത്തിൽ നമ്മൾ ഇന്നലെ എന്താ പഠിച്ചത്? ഭഗവാന്റെ മുഖം ദർശിക്കുന്നതിന് വേണ്ടി ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ യഥാർത്ഥ പ്രാർത്ഥിച്ചത് അല്ലെ. അതായത് ഭഗവാന്റെ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം ദർശിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ മുഖം ദർശിക്കാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചതാണ് ഭഗവാന്റെ അടുത്ത് അല്ലെ. 15ാമത്തെ അങ്ങനെയാണ് നമ്മൾ കണ്ടത്. ആരോടാണ് പ്രാർത്ഥിച്ചത്? യജ്ഞാവതാരം, പിന്നെ സ്വയംഭൂ മനുവിനോട്, മറ്റേ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുകയാണ്. ആരാണ് പ്രാർത്ഥിക്കുന്നത്? സ്വയംഭൂ മനു പ്രാർത്ഥിക്കുകയാണ് ചെയ്തത് അല്ലെ. സ്വയംഭൂ മനു യജ്ഞാവതാരത്തോട്, ഭഗവാന്റെ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുകയാണ്. എത്രാമത്തെ അവതാരമാണ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? യജ്ഞാവതാരം 7ാമത്തെ അവതാരം അല്ലെ. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടു. പിന്നെ നമുക്ക് ഇന്ന് അടുത്ത മന്ത്രം നമ്മൾ പറഞ്ഞു, മുഖം കാണിക്കാൻ വേണ്ടി ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ആ മുഖം ദർശിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ മുഖം ദർശിക്കാൻ നമുക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് നമ്മള് 15ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. ഇന്ന് 16ാമത്തെ മന്ത്രം. 16ാമത്തെ മന്ത്രം ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു പ്രാർത്ഥന 16ാമത്തെ മന്ത്രത്തില്? ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാന്റെ മുഖമായിരുന്നു നമ്മൾ 15ൽ പറഞ്ഞത്. 16ാമത്തിൽ എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് 16ാമത്തെ മന്ത്രം. യജ്ഞാവതാരത്തോട് സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥന എന്താണ്? ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് സാധിക്കണേ എന്നുള്ളതാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? മന്ത്രത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമമിതത്തെ പശ്യാമി സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോസാഹമസ്മി. ഇതെന്താ പറയുന്നത്? പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പറഞ്ഞു അല്ലെ. യജ്ഞാവതാരത്തോട് സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നതാണ്. എന്താണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്? പ്രഭോ ആദിദാർശനിക പ്രപഞ്ച രക്ഷക സർവ നിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ. ഭഗവാനെ വിശേഷിപ്പിക്കുകയാണ്, ഭഗവാനെ മഹത്വപ്പെടുത്താണ്, കീർത്തിക്കുകയാണ് ഭഗവാൻ. എന്തൊക്കെ പറയണത്? ആദിദർശനിക പ്രപഞ്ച രക്ഷക സർവ നിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി. അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഇവിടെ എന്താണ്? ഭഗവാനെ ഫസ്റ്റ് തന്നെ കീർത്തിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ രൂപം കാണിച്ചു തരാനാ പറയണല്ലോ. അപ്പൊ ഭഗവാനെ കീർത്തിച്ചിട്ടാണ് ഭഗവാന്റെ രൂപം കാണിച്ചു തരാൻ പറയുന്നത്. എന്താ പറയണത്? ആദിദർശനിക പ്രപഞ്ച രക്ഷക സർവനിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി. ഭഗവാനോട് പറയാണ്. എന്താണ് പറയണത്? ആനന്ദപൂർണമായിട്ടുള്ള ആ രൂപം അതെനിക്ക് ദർശിക്കാൻ വേണ്ടിയിട്ട് എന്ത് മാറ്റി തരണം? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി, അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപുരം എന്ന് പറഞ്ഞ ബ്രഹ്മജ്യോതി എന്ന് പറയാം. ആ ബ്രഹ്മജ്യോതി നീക്കി തന്നാലും അങ്ങയോടുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണെന്ന്. അപ്പൊ എന്താണ് ഇതിൽ പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ ഫസ്റ്റ് തന്നെ കീർത്തിക്കുകയാണ്. ഇപ്പൊ എന്താ പറഞ്ഞ? പ്രപഞ്ച രക്ഷക ആദിദർശനിക നിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി. എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ആ രൂപം എനിക്ക് ദർശിക്കാൻ വേണ്ടിയിട്ട് എന്തിനു മാറ്റി തരണം? ആ ബ്രഹ്മജ്യോതി മാറ്റി തന്നിട്ടു എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് ഈ 16ാമത്തെ മന്ത്രത്തില്. മനസ്സിലായോ? അതായത് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക. ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ രൂപം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് ഇത് 16ാമത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ?
ഈ ഭാവാർത്ഥത്തിൽ പറയുന്നത് ഗുണപരമായി സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ, അതുപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്ന് തന്നെയാണ്. നമ്മൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കണ്ടു ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളെന്ന്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ജീവാത്മാക്കളും ഗുണപരമായി ഒന്നാണെന്ന് നമ്മൾ കണ്ടു. ഈ മന്ത്രത്തിൽ കണ്ടുല്ലേ, ഗുണപരമായിട്ട് ഭഗവാനും ജീവാത്മാക്കളും ഒന്ന് തന്നെയാണ്, ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. അതേപോലെ തന്നെയാണ് എന്ത്, സൂര്യനും സൂര്യന്റെ കിരണങ്ങളും ഗുണപരമായിട്ട് സൂര്യനും സൂര്യന്റെ കിരണങ്ങളും ഒരേപോലെ തന്നെയാണ്. സൂര്യനും സൂര്യന്റെ കിരണങ്ങൾ, അതേപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഒരേപോലെ തന്നെയാണ്. സൂര്യന്റെ രശ്മി നമുക്കറിയാലോ, സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ തന്നെ പെടുന്നതാണ്. ആ സൂര്യന്റെ രശ്മികളും സൂര്യനും ആവുമ്പോഴാണ് എന്തത് പൂർണ്ണമായിട്ട് മാറുന്നത്. സൂര്യരശ്മികളുടെ കണികകൾ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയാണ്. നമുക്കറിയാം സൂര്യന്റെ രശ്മികള് കണികകള് അത് എണ്ണിയാൽ ഒടുങ്ങാത്തത്രയാണ്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് പൂർണ്ണ സൂര്യനായി തീരുന്നത്. നമുക്ക് മനസ്സിലാക്കാം, സൂര്യന്റെ കിരണങ്ങളും സൂര്യന്റെ അംശത്തിൽ തന്നെ പെടുന്നതാണ്. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേരുമ്പോഴാണ് എന്താവുന്നത്, പൂർണ്ണ സൂര്യനായിട്ട് മാറുന്നത്. സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. സൂര്യദേവൻ എവിടെ വസിക്കുന്നത്? സൂര്യഗോളത്തിലാണ് സൂര്യദേവൻ വസിക്കുന്നത്. സൂര്യനായിട്ട് കമ്പയർ ചെയ്ത് പറയുന്നത് കൊണ്ട് സൂര്യനെ കുറിച്ച് പറയുന്നതാണ്. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. അതേപോലെ തന്നെ ആ ബ്രഹ്മജ്യോതിസ് പ്രസരിപ്പിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ട ധാമത്തില് ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തില്. ആ ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ട ധാമത്തില് ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് വസിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എവിടെയാണ്? ആധ്യാത്മിക ലോകത്തില് ഗോലോക വൃന്ദാവനത്തിലാണ്. ആ വൃന്ദാവനത്തില് ഭഗവാൻ ഭഗവാന്റെ നിത്യലീലകളെല്ലാം ആസ്വദിച്ച് വസിക്കുകയാണ് ചെയ്യുന്നത്. എവിടെയാണ്? അവിടെ ആ ഗോലോക വൃന്ദാവനത്തില് പ്രകാശം കിട്ടുന്നതാണ് ബ്രഹ്മജ്യോതിസ് പ്രസരിപ്പിക്കുന്ന ഗോലോക വൃന്ദാവനം. അവിടെ ബ്രഹ്മജ്യോതിസാണ് അവിടെ അവിടെ മുഴുവനും പ്രകാശിപ്പിക്കുന്നത്. ആ ബ്രഹ്മജ്യോതിസിൽ നിന്നുള്ള പ്രകാശമാണ് ഭഗവാന്റെ ആധ്യാത്മിക ലോകങ്ങളിൽ മുഴുവൻ വ്യാപിക്കുന്നത്. ആ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ നിത്യലീലകളെല്ലാം ആസ്വദിച്ച് ഭഗവാന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ വസിക്കുകയാണ്. ബ്രഹ്മസംഹിത 5:29 പറയുന്നത് ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരപീരപിപാലയന്തം ലക്ഷ്മീ സഹസ്ര സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഇവിടെ എന്താ പറയണത്? കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഇവിടെ കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട്, കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? കൽപ്പവൃക്ഷം നമുക്ക് തരും എല്ലാവിധ മാണിക്യം വൈഡൂര്യം എല്ലാ സാധനങ്ങളും മാണിക്യമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് കിട്ടും. കൽപ്പവൃക്ഷം എന്താണ്? നമുക്ക് ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് കിട്ടുന്നതാണ് കൽപ്പവൃക്ഷം. ചിന്താമണി രത്നോ? ചിന്താമണി നമ്മൾ എന്ത് ചിന്തിച്ചാലും അതോടനെ നമുക്ക് ലഭിക്കും, അതല്ലേ? ചിന്താമണി, അതെ. നമ്മൾ ചിന്തിക്കുന്നത് കൽപ്പവൃക്ഷം ചിന്താമണി ശരിക്കും ഒന്നാന്ന് പറയാം. പക്ഷെ കൽപ്പവൃക്ഷം നമ്മൾ ആഗ്രഹിക്കുന്നൊക്കെ കിട്ടും. ഇവിടെ നമ്മൾ ചിന്തിച്ചാ മതി അല്ലെ? ചിന്താമണി ചിന്തിച്ചാൽ നമുക്ക് അത് കിട്ടും. അപ്പൊ അങ്ങനെ രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ലക്ഷക്കണക്കിന് ലക്ഷ്മിമാരാണ് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഭജിക്കുന്നു എന്നാണ് ഈ ബ്രഹ്മസംഹിത 5:29 പറയുന്നത്. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നത് ബ്രഹ്മസംഹിത പറയുന്നത്. അപ്പൊ എപ്രകാരമാണോ സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത്, അതേപോലെ തന്നെയാണ് ആധ്യാത്മിക ലോകത്തില് ഉള്ള ആ വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ് വരുന്നത്. ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നതും അപ്രകാരം തന്നെ. പ്രകാരമാണോ സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത്, അതേപോലെ തന്നെ ആധ്യാത്മിക ലോകത്ത് നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്നുള്ളത് എന്തിൽ പറയുന്നു? ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട്.
നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അഥവാ അദ്ദേഹത്തിന്റെ സർവവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെയും നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. അപ്പൊ നിരാകാരം എന്ന് വെച്ചതാണ് അബ്രഹ്മം. ആ ബ്രഹ്മ സാക്ഷാത്കാരത്തിലൂടെ എന്താണ് പരമോന്നതിന്റെ മംഗളഭാവത്തെയാണ് നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്. മായിട്ടുള്ള അതായത് പരമോന്നതന്റെ മംഗളഭാവത്തെ സാക്ഷാത്കരിക്കാനാണ് നമുക്ക് എന്തിലൂടെ സാധിക്കുന്നത്? ബ്രഹ്മത്തിലൂടെ സാധിക്കുന്നത്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കാരം നേടാം. അതിൽ ബ്രഹ്മത്തിലൂടെ ആ പരമോന്നതന്റെ മംഗളഭാവത്തെ സാക്ഷാത്കരിക്കുന്നു. പരമാത്മാവിലൂടെ സർവവ്യാപകമായ സവിശേഷതകളുടെ സാക്ഷാത്കാരം. ഭഗവാന്റെ പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ എന്താ സാധിക്കുന്നത്? സർവവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരം. പിന്നെ ഒരു മിനിറ്റ്, അത് നമ്മുടെ ശത്രു അതേ പറഞ്ഞ കേൾക്കുന്നത്. അപ്പം ബലി മഹാരാജ് ഭയങ്കര നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അദ്ദേഹത്തിന്റെ സർവവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരം ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. അപ്പോ എന്താണ് പറഞ്ഞ? ബ്രഹ്മജ്യോതിസിലൂടെ സാക്ഷാത്കരിക്കുന്നതിനേക്കാളും സവിശേഷമായ സാക്ഷാത്കാരമാണ് എന്തിലൂടെ കിട്ടുന്നത്? പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ നേടാൻ സാധിക്കുന്നത്. ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ സർവവ്യാപകമായ സവിശേഷതകളുടെ സാക്ഷാത്കാരം എന്തിലൂടെ കിട്ടുന്നതാണ്? പരമാത്മാ സാധിക്കും. പരമാത്മാ സാക്ഷാത്കാരം നമ്മൾ പറഞ്ഞു അല്ലെ, ജ്ഞാനം നമുക്ക് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പരമാത്മാ സാക്ഷാത്കാരം നേടുന്നത്. അത് ഏറെ ശുഭകരമായിട്ടുള്ള ഒരു ജ്ഞാനം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏറെ ശുഭകരമായിട്ടുള്ള ഒരു ജ്ഞാനം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരാണ്. അതിന്റെ താഴെ അതിന്റെ താഴെയാണ് എന്ത് വരുന്നത്? ബ്രഹ്മ സാക്ഷാത്കാരം വരുന്നത്. ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവഗോസ്വാമി എഴുതുന്നു, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവൻ ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയനുമാണ്. അപ്പൊ ഭഗവത് സന്ദർഭത്തില് ശ്രീല ജീവഗോസ്വാമിയുടെ ബുക്ക് അതിലെഴുതിക്ക് എന്താണ്? നിരപേക്ഷ സത്യത്തെ കുറിച്ച് പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും എവിടെയാണ്? ഭഗവാന്റെ ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. കാരണം ഭഗവാൻ സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ്. നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള നിരപേക്ഷ സത്യം എന്ന് പറയുമ്പോൾ ആ പരമമായ സത്യത്തെ കുറിച്ചുള്ള സങ്കല്പം എന്തിലാണ് അടങ്ങിയിരിക്കുന്നത്? ഭഗവാനിലാണ് അടങ്ങിയിരിക്കുന്നത്. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ആ ഭഗവാനിലാണ് അടങ്ങിയിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ സർവശക്തനാണ്, ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. നമുക്കറിയില്ല 6 ഭഗങ്ങള് ഏതൊക്കെയാണ്? 6 ഐശ്വര്യങ്ങൾ ഭഗവാന്റെ പറയുന്നില്ലേ? ഓർമ്മയുണ്ടോ ഏതൊക്കെയാണെന്ന്? സമ്പത്ത്, കീർത്തി, ശക്തി, യശസ്. ഓർമ്മയുണ്ടോ? ജ്ഞാനം, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം അല്ലെ? ആ പറഞ്ഞ 6 കാര്യങ്ങൾ ഭഗങ്ങൾ ഉൾക്കൊള്ളുന്നവനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ആ ഭഗവാനിലാണ് എന്ത് ഉൾക്കൊള്ളുന്നത്? ആ നിരപേക്ഷ സത്യത്തെ ഉള്ള സങ്കല്പം മുഴുവനും ഭഗവാൻ എന്ന ആകാരത്തിലാണ്, ഭഗവാന്റെ ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ ബ്രഹ്മാനുഭൂതി എന്ന് പറയുന്നത് ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ് എന്ന് പറയുന്നത്, ബ്രഹ്മാനുഭൂതി എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ 2 തരത്തിൽ അർത്ഥമുണ്ട്. ഭ എന്ന് പറഞ്ഞ എന്താണ്? ഒന്ന് സർവപാലകൻ എന്ന് പറയാം, രണ്ടാമത്തത് എന്തെന്ന് പറയാം? സൃഷ്ടികർത്താവ് എന്ന് പറയാം. രണ്ടാമത്തത് രക്ഷകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്. അപ്പൊ ഭ എന്ന ഭഗവാന്റെ പദത്തിന്റെ അർത്ഥം പറയാണ്, ഭഗവാൻ എന്ന വേർഡിന്റെ വാക്കിന്റെ അർത്ഥം പറയാണ്. അതിൽ ഭ എന്ന പദത്തിന്റെ അർത്ഥം സർവപാലകൻ ഒന്നും, രണ്ടാമത്തേത് രക്ഷകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്ന് പറയാം. അപ്പൊ സർവപാലകൻ അല്ലെങ്കിൽ രക്ഷകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് ഗ എന്ന പദത്തിന് അർത്ഥം പറയുന്നത്. ഈ ഗ എന്ന് പറഞ്ഞാല് ഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്? ഗ എന്നതിന് മാർഗദർശകൻ അഥവാ സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം. ഗ എന്ന് പറഞ്ഞാല് രണ്ടാമത്തെ മാർഗദർശകൻ.
മാർഗദർശകൻ അല്ലെങ്കിൽ രക്ഷകൻ എന്നാണ് എന്തിന്റെ അർത്ഥം പറയുന്നത്? സോറി, സൃഷ്ടികർത്താവ്. മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് ഗ എന്ന പദത്തിനർത്ഥം. ഹ എന്ന് പറയുന്നത് സർവപാലകൻ, ഗ എന്ന് പറഞ്ഞാല് മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്. പിന്നെ വാൻ, എല്ലാ ജീവജാലങ്ങളും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിൽ വസിക്കുന്നതാണ് വാൻ എന്ന അക്ഷരം. വാൻ എന്ന് പറഞ്ഞ എന്താണ്? എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും, എല്ലാതും ജീവജാലങ്ങള് ഭഗവാനിലും, ഭഗവാൻ എല്ലാവരിലും വസിക്കുന്നതാണ് വാൻ എന്നതുകൊണ്ട് അർത്ഥം. അപ്പൊ ഭഗവാൻ എന്ന വാക്കിനർത്ഥം ഹ എന്ന് പറഞ്ഞാൽ സർവപാലകനാണ്, ഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൃഷ്ടികർത്താവാണ്, പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും, ഭഗവാൻ എല്ലാ ജീവാത്മാക്കളിലും വസിക്കുന്നെന്നാണ് അർത്ഥമാക്കുന്നത്. മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിദാനം ചെയ്യുന്നു. നമ്മൾ പഠിച്ചിട്ടില്ല അല്ലെ? ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 6 ഗുണങ്ങൾ, അത് ഒട്ടും പോലും ഭൗതികതയുടെ ലഹരി ഏൽക്കാത്ത ആ അവസ്ഥയാണ് എന്ത് പറയുന്നത്? ഭഗവാൻ എന്ന വാക്കിന് നിർവചനം കൊടുത്തിരിക്കുന്നത്. ആരാ കൊടുത്തിരിക്കുന്നത്? പ്രഭാതരല്ല, പരാശര മഹർഷി. ഭഗവാൻ എന്ന വാക്കിന് നിർവചനം കൊടുത്തിരിക്കുന്നത് ആരാണ്? പരാശര മഹർഷിയാണ്. എനിക്ക് പോവാ. പരാശര മഹർഷി. ഭഗവാൻ ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ഭക്തന്മാരെ സംരക്ഷിക്കുന്നു, ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. തന്റെ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് അവിടത്ത് അന്തിമമായി തന്നെ നൽകുന്നു. അപ്പൊ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് ഭഗവാൻ എന്താണ്? ആ ഭക്തന് ഭഗവാനെ തന്നെയാണ് ഭഗവാൻ നൽകുന്നത്. ഭഗവാന്റെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു ഭക്തന് എന്ത് സാധിക്കും? ഭഗവാനെ നേരിട്ട് ദർശിക്കാനായിട്ട് സാധിക്കും. ഒരു ഭക്തന് ഭഗവാനെ തന്നെ നൽകും. ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ ഭക്തന് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. ഭഗവാൻ എന്ത് സഹായിക്കാണ്? ഗോലോക വൃന്ദാവനം എന്ന പരമോന്നതമായ ആധ്യാത്മിക ധാമത്തിലെത്താനായിട്ട് ആ ഭക്തനെ സഹായിക്കുന്നതാണ് ആര്? ഭഗവാൻ. എങ്ങനെയാണ് ഭഗവാൻ സഹായിക്കുന്നത്? ആധാര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് സഹായിക്കുന്നത്? ഭഗവാൻ ഒരു ഗുരുവിലൂടെ ചെയ്യാം അല്ലെ? കുറെ ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഗുരുവിലൂടെ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? പരമോന്നതമായിട്ടുള്ള ആധ്യാത്മിക ധാമത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാൻ തന്നെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ ആന്തര വിഭൂതികളെല്ലാം പ്രദർശിപ്പിച്ച് ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? നമ്മൾ ഇന്നലെ കണ്ടുല്ലേ? ഗോലോക ചാട്ടിൽ പറഞ്ഞില്ലേ ഇന്നലെ? ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ തന്നെ രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു ഇന്നലെ, നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ സ്വയം ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ഭഗവാന്റെ വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഭഗവാൻ. അദ്ദേഹം തന്റെ ബാഹ്യ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ നിന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ ബാഹ്യമായ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ സ്വയം വികസിച്ച് ഭഗവാന്റെ വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളാണ് ചെയ്യുന്നത്. ഏതാണ് ഭഗവാന്റെ പുരുഷഭാവങ്ങള്? ഭഗവാൻ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, പുരുഷ വിസ്തരണങ്ങളിലാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭൗതികാവിഷ്കാരം നിലനിർത്തും. നമ്മൾ ഇന്നലെ പറഞ്ഞു, ഭൗതികാവിഷ്കാരം നിലനിർത്തുന്നത് ആ പുരുഷ വിസ്തരണങ്ങളിലാണ്. ഇത്തരം വിസ്തരണങ്ങളിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിലൂടെയാണ് അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും സംഹരിക്കുന്നതും എല്ലാം എങ്ങനെയാണ്? ആ പുരുഷ വിസ്താരണങ്ങളിലൂടെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ഇന്നലെ കണ്ടു. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും അവരെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. എന്തുകൊണ്ടാണ് ഈ ജീവാത്മാക്കൾ ഭൗതിക ലോകത്തിൽ വന്നതെന്ന് പറയണം? എന്തുകൊണ്ടാണ്? നമ്മള് ആ ഭഗവാനെ അനുകരിക്കാനായിട്ട്, ഭഗവാന്റെ നാഥന്മാരാകാൻ നമ്മൾ ശ്രമിച്ചു. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് നമുക്ക് എന്ത് വേണ്ടി വന്നത്? നമ്മൾ ഈ ഭൗതിക ലോകത്തില് വരേണ്ടി വന്നത്. ഭഗവാൻ നമ്മളെ ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് നമ്മൾ അവിടേക്ക് വരാനായിട്ട് അനുവദിച്ചത് എന്തുകൊണ്ടാണ്? നമ്മള് ഭഗവാനെ അനുകരിക്കാൻ ശ്രമിച്ചു. ഭഗവാന്റെ
സമർത്ഥന്മാരാകാൻ നമ്മൾ ശ്രമിച്ചത് കൊണ്ട്, നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്തു? നമുക്കൊരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് ഭഗവാൻ അവിടേക്ക് നമ്മളെ അയച്ചു. നമ്മൾ അവിടെ വരാനായിട്ട് പ്രവേശിക്കാനുള്ള അനുവാദം തന്നു. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകി. നമുക്ക് ഈ ഭൗതിക പ്രകൃതിയില് നമ്മുടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ആ മുഴുവൻ സ്വാതന്ത്ര്യവും നമുക്ക് ആര് തന്നു? ഭഗവാൻ നമുക്ക് തന്നു. എന്നാൽ ആത്യന്തിക നിയന്താവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. ആണെങ്കിലും എല്ലാം നമ്മൾ ആത്യന്തികമായ നിയന്താവ് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ പുരുഷാവതാരങ്ങളായിട്ടുള്ള പരമാത്മാവാണ് എന്ത് ചെയ്യുന്നത്? ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. അപ്പൊ നമ്മുടെ നിയന്ത്രിക്കുന്നത് ആരാണ്? നമ്മുടെ ഉള്ളില് ഉപദ്രഷ്ടാവായിട്ടില്ല ഭഗവാൻ, നമ്മളെ മേൽനോട്ടക്കാരനായിട്ട് എന്ന് പറയാം. നമുക്ക് ഭഗവാനുണ്ട്. ആ പരമാത്മാവാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് ഏത് വിഷ്ണുമൂർത്തിയാണ് പരമാത്മാവായിട്ടിരിക്കുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവ്. ആത്മാവും പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായി അറിയപ്പെടുന്നു. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ഈ രണ്ടു പേരും തമ്മിൽ എന്താണ് വ്യത്യാസമുണ്ട്? ജീവാത്മാവിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. പരമാത്മാവാണ് ജീവാത്മാവിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് നിയന്താവാണ് പരമാത്മാവ്, നിയന്ത്രിക്കപ്പെടുന്നവനാണ് ആര്? ജീവാത്മാവ്. ഈ രണ്ടു കൂട്ടരും തമ്മില് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കില്ല? രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ സാധിക്കില്ല. പരമാത്മാവ് ജീവാത്മാവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നത് കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? ജീവാത്മാവിന്റെ സന്തതിയായിട്ട് ആരറിയപ്പെടുന്നത്? ഭഗവാൻ പരമാത്മാവ് അറിയപ്പെടുന്നത്. പരമാത്മാവാണ് ഈ ജീവാത്മാവിനെ മുഴുവനായിട്ടും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവാത്മാവിന്റെ എല്ലാ പ്രവർത്തികളും ആരാണ് നോക്കി കാണുന്നത്? നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? രണ്ട് പക്ഷി ഓർമ്മയുണ്ടോ? ഒരു കൊമ്പുമേലിരിക്കുന്ന രണ്ട് പക്ഷികള്. ഒരു പക്ഷി ഭയങ്കര സൈലന്റ് ആണ്, ഒരു പക്ഷി എന്ത് ചെയ്യാണ്? ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ സൈലന്റ് ആയിരിക്കുന്ന പക്ഷി പരമാത്മാവും, മറ്റേത് ജീവാത്മാവും. സാക്ഷിയായിട്ടിരിക്കുന്ന ആര്? ആ പരമാത്മാവ് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അതിന്റെ ഇതിൽ പഠിക്കുന്നുണ്ട് അങ്ങനെ അല്ലെ? ജീവാത്മാവിന്റെ സന്തതിയായിട്ട് ഇരിക്കുകയാണ് പരമാത്മാവ്. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകിയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങും. ഇവിടെ എന്താ പറയുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാൻ ആയതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാൻ തന്നെയാണ് എല്ലാ ജീവാത്മാക്കളുടെയും എല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? ഈ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെയും പ്രഭവസ്ഥാനവും എല്ലാ ജീവജാലങ്ങളുടെയും മറ്റുള്ള വസ്തുക്കളുടെയും പ്രഭവസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇതിൽ പറയാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ എന്ത് ചെയ്യാണ്? ഒരുവൻ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഈ തത്വം എപ്പോഴാണോ മനസ്സിലാക്കുന്നത് അപ്പൊ മുതൽ എന്ത് ചെയ്യാൻ തുടങ്ങും? സേവിക്കാനായിട്ട് ഭക്തി പുരസ്സരം ഭഗവാനെ സേവിക്കാനായിട്ട് തുടങ്ങും. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതല് ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങും. അപ്പൊ പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. അതേപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളുടെയും മറ്റുള്ള വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനിൽ തന്നെയാണ് വരുന്നത്. ഇത് എപ്പോഴാണോ മനസ്സിലാക്കുന്നത് അപ്പം മുതലാണ് ഒരുവൻ എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാനായിട്ട് തുടങ്ങുന്നത്. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യബോധമുള്ളവനുമായ ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അപ്പൊ ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യബോധമുള്ളതുമായിട്ടൊരു ഭക്തൻ ഭഗവാനുമായിട്ട് പ്രേമബന്ധത്തിൽ കഴിയാനായിട്ട് ആ ഭക്തന് സാധിക്കും. എപ്പോഴാണോ ആ ഭക്തന് മനസ്സിലാക്കുന്നത് എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഭഗവാനുമായിട്ട് പ്രേമബന്ധം ഉണ്ടാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭക്തന് സാധിക്കും. വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മാ ഭാവമോ ബ്രഹ്മഭാവമോ മാത്രം
അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ ലെവലിലേക്ക് ഉയരാതെ ആ ഭഗവത്തിലേക്ക് അതിലേക്ക് ഉയരാതെ അല്ലെങ്കിൽ വിശുദ്ധ ഭക്തന്മാരുടെ ആ പദവിയിലേക്ക് ഉയരാത്തവന് പരമാത്മാ ഭാവത്തെ കുറിച്ചോ ബ്രഹ്മഭാവത്തെ കുറിച്ചോ അത് മാത്രം അറിഞ്ഞിട്ടുള്ളവർക്ക് ഒരിക്കലും എന്തറിയാൻ സാധിക്കില്ല, ഇത്തരത്തിലുള്ള ഭക്തന്മാരുടെ പ്രവർത്തനങ്ങൾ അറിയാൻ സാധിക്കില്ല, അവരെ അനുമോദിക്കാനും കഴിയില്ല. വിശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിൽ ഉയരാത്തവര്, വിശുദ്ധ ഭക്തന്മാരാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നവര്. അല്ലാത്തവര് ഭഗവാന്റെ ബ്രഹ്മത്തെയും പരമാത്മാ ഭാവത്തെയൊക്കെയാണ് പ്രാപിക്കുന്നത്. അവർക്കൊരിക്കലും എന്ത് സാധിക്കില്ല, ഈ വിശുദ്ധ ഭക്തന്മാരെ അനുമോദിക്കാൻ കഴിയില്ല. കാരണം അവർക്കറിയില്ല ആ ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കുന്നുണ്ടാവുന്ന അനുഭവം എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കുന്നത് കൊണ്ട് അവർക്ക് അതിനെ അനുമോദിക്കില്ല. കഠോപനിഷത്തില് പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കൂ. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യം നൽകാറുള്ളൂ. അപ്പൊ പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാൻ ആനുകൂല്യങ്ങൾ നൽകുന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാൻ അറിയാൻ സാധിക്കില്ല. ഭഗവാൻ അറിയണമെങ്കിൽ എന്തുണ്ടാവണം, നമുക്ക് എന്ത് വേണം ഭഗവാൻ അറിയണമെങ്കിൽ? ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ അല്ലെ. ഭക്തി ഇല്ലാതെ നമുക്ക് ഭഗവാൻ ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉടനീളം പറയുന്നുണ്ട്. ആ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ഈ മന്ത്രത്തിൽ മെയിൻ ആയിട്ട് എന്താ നമ്മൾ പറഞ്ഞത്, ഭഗവാനോടുള്ള പ്രാർത്ഥന. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം ദർശിക്കാൻ സാധിക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആദ്യം ഭഗവാനെ കുറച്ച് മഹത്വപ്പെടുത്തിയിട്ട് കീർത്തിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. ഭഗവാനെ എന്താ പറയണ, കീർത്തിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞ് കീർത്തിക്കുന്നത്? ഭഗവാനെ കീർത്തിച്ചിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ ആ രൂപം കാണിച്ചു തരാൻ വേണ്ടി എന്താ പറയുന്നത്, കീർത്തിക്കുന്നത് എങ്ങനെയാണ്? എന്താണ്? ആദിദർശനിക, പ്രപഞ്ച രക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി എന്ന് മാറ്റാൻ ആ ബ്രഹ്മജ്യോതിയെ മാറ്റി എനിക്ക് ഭഗവാന്റെ രൂപത്തെ ദർശിക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനോടുള്ള ബന്ധം എങ്ങനെയാണെന്ന് പറഞ്ഞത്? സൂര്യനോടുള്ള ബന്ധം പോലെയാണ് എന്ന് പറയണം. അപ്പൊ ഈ മന്ത്രത്തിൽ മെയിൻ ആയിട്ട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഭഗവാന്റെ രൂപം കാണാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ രൂപം കാണാൻ സാധിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത് ഇതില്. പിന്നെ എന്താണ് നമ്മളൊരു കാര്യം പിന്നെ അതില് ഭഗവാൻ എന്ന വാക്കിനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ ഭ എന്ന് പറഞ്ഞാല് സർവപാലകൻ എന്നും, ഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൃഷ്ടികർത്താവ് എന്നും, വാൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ എല്ലാവരും ഭഗവാനിലും എന്നാണ് അർത്ഥം. എല്ലാ വസിക്കുന്നു എന്നാണ് വാൻ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കി വെക്കാം. പിന്നെ എല്ലാവരുടെ നിയന്താവും ഭഗവാൻ തന്നെയാണ്. പരമനിയന്താവാണ് ഭഗവാൻ. ജീവാത്മാക്കളെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ്